ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്ത പ്രൊഡ്യൂസറുടെ വിഷമം നമ്മൾ മനസ്സിലാക്കണ്ടേ? പിന്നെ അസോസിയേഷന്റെ പ്രഷറും ഉണ്ടെന്ന് കണ്ണേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്? ശരിയാണ്, എന്നാലും പിന്നെന്താ പ്രശ്നം? അത് പിന്നെ അതൊരു പ്രത്യേകതരം സബ്ജക്റ്റ്, വിദേശത്തൊക്കെ ഷൂട്ടിംഗ് ഉണ്ടാവും, ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന കാര്യം ഓർത്താണ് ടെൻഷനെങ്കിൽ അത് വേണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനി എന്നെ പിരിയുന്നതാണ് സങ്കടമെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കാം. ഇവിടെ ഇപ്പോ ശ്രീകുട്ടി ഉണ്ടല്ലോ, കണ്ണേട്ടിനൊപ്പം ലൊക്കേഷനിലേക്ക് ഞാനും കൂടി വരാം. എന്തൊക്കെ നുണകളാ എനിക്ക് ഇവളോട് പറയേണ്ടി വരുന്നത്! വല്ലാത്തൊരു ഗതികേട് തന്നെ. ഇനിയെങ്കിലും ഈ ടെൻഷനൊക്കെ മാറ്റി വെച്ചൊന്ന് പുഞ്ചിരിച്ചൂടെ യുവറോണ്. സോറി, അടുത്ത മാസം തന്നെ സിനിമ ചെയ്യാൻ കണ്ണേട്ടൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ആ പ്രൊഡ്യൂസറെ വിളിച്ച് നമുക്ക് മാറ്റി പറഞ്ഞാലോ? ഇനി മാറ്റി പറയാനൊന്നും പറ്റില്ല. കണ്ണേട്ടന് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയാം. എന്തായാലും കണ്ണേട്ടന്റെ ഡേറ്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണെന്നാണല്ലോ അവരുടെ ധാരണ. വേറെ എന്തെങ്കിലും വർക്കിൽ കമ്മിറ്റഡ് ആണെന്ന് ഞാൻ തന്നെ പറയാം. നീ ഇനി അയാളെ വിളിച്ചാ ശരിയാവില്ല. ശരിയാവും. കണ്ണേട്ടൻ നമ്പർ ഇങ്ങതാ. വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ഇങ്ങനെ ടെൻഷനും മൂഡ് ഓഫും ആയിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് എന്റെ കണ്ണേട്ടനെ തിരിച്ചു കിട്ടേ പറ്റൂ. ഡേ, റൊമാൻറ്റിക്കായി പ്രപ്പോസ് ചെയ്യാൻ പഠിച്ചിട്ട് വന്നിരിക്കാം ഞാൻ. മൊബൈൽ ഓഫ് ചെയ്തേക്ക, അല്ലെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. എന്റെ എടുത്തുചാട്ടം കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ വന്നതെന്ന് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നാ. സാരമില്ല, നീ കിടന്നോ. അല്ല, കണ്ണേട്ടൻ കിടക്കുന്നില്ലേ? ഞാൻ കുറച്ച് കഴിഞ്ഞ് കിടന്നോളാം. കണ്ണേട്ടാ, എന്നെ കിടത്തി ഉറക്കിയിട്ട് കള്ളു കുടിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ കിടന്നേ. കിടന്നോ? എന്തിനാ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞത്? എനിക്കാകെ ടെൻഷനാ സിദ്ധു. എന്തിന് പറ ശിവാനി, നീ ആഗ്രഹിച്ചതുപോലെ നാളെ എന്റെയും കീർത്തിയുടെ എൻഗേജ്മെന്റ് നടക്കാനിരിക്കാം. ഇതിനിടയിൽ എന്ത് ടെൻഷനാ നിനക്കുള്ളത്? എന്റെ അവസ്ഥ കുറച്ച് മോശമാ. എന്റെ മനസ്സിലുള്ള സങ്കടങ്ങൾ തുറന്ന് പറയാൻ പോലും എനിക്കിപ്പോ ആരുമില്ല. എന്നാരാ പറഞ്ഞത്? എന്നും നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കുമെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ? അത്യാവശ്യമായിട്ട് കാണുമെന്ന് നീ പറഞ്ഞപ്പോ ഞാൻ ഓടി വന്നില്ലേ? പിന്നെന്തിനാ നിനക്ക് ആരുമില്ലെന്ന് പറയുന്നത്? സിദ്ധു വരുമെന്ന് എനിക്കറിയായിരുന്നു, അതാ ഞാൻ വിളിച്ചത്. പറയ്, എന്താ നിന്റെ പ്രശ്നം? പറയാം, പക്ഷേ ഏട്ടനോട് പറയില്ലെന്ന് സിദ്ധു എനിക്ക് വാക്ക് തരണം. പറ, വാക്ക് തരില്ല എനിക്ക്.
വാക്ക്, നീ പറയുന്നത് ഞാൻ ജീവിയോട് പറയില്ല. കാവ്യയെ ഉപേക്ഷിച്ച് നീതുവിനെ സ്വീകരിക്കാന്ന് ഏട്ടൻ നീതുവിന്റെ ഡാഡിക്കും മമ്മിക്കും വാക്ക് കൊടുത്തു. ഞാനിത് വിശ്വസിക്കില്ല. സത്യാ സിദ്ധു, എന്റെ കൺമുന്നി വെച്ച ഏട്ടൻ അത് ചെയ്തത്. അടുത്ത മാസം നീതുവിന്റെ ഏട്ടന്റെയും കല്യാണം നടക്കുന്ന വിധത്തില് നീതുവിന്റെ ഡാഡി ആ പ്രപ്പോസൽ ഫോർവേഡ് ചെയ്യുന്നത്. പക്ഷെ അതെങ്ങനെ നടക്കും? കാവ്യ ജീവയുടെ ഭാര്യയാണ്, അവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതെനിക്കും അറിയാ സിദ്ധു. കാവ്യച്ചിയുടെ മനസ്സ് ഞാൻ കാണുന്നതല്ലേ. ഏട്ടനെ കുറിച്ച് മാത്രമേ ആ പാവത്തിന് വിചാരമുള്ളൂ. കാവ്യച്ചിയുടെ ആ സ്നേഹം പോലും ഏട്ടൻ കണക്കിലെടുത്തില്ല സിദ്ധു. നീതുവിനെ സ്വീകരിക്കാന്ന് ഏട്ടൻ കണ്ണും പൂട്ടി സമ്മതിച്ചു. സമ്മതിക്കില്ല, ഞാൻ അവനോട് ചോദിക്കും. അയ്യോ, ഏട്ടനോട് പറയില്ലെന്ന് സിദ്ധു എനിക്ക് വാക്ക് തന്നല്ലേ. ശരിയാണ്, പക്ഷേ ഇത്രയും സീരിയസ് ആയ ഒരു കാര്യം പറഞ്ഞിട്ട് അവനോട് ചോദിക്കായിരുന്നാ അത് ശരിയാവില്ല. അല്ല, എനിക്കൊരു മനസ്സാക്ഷി ഇല്ല ശിവാനി. ശരിയാണ്, പക്ഷേ ഇക്കാര്യം എന്നോട് പറഞ്ഞത് നീയാണെന്ന് ഞാൻ അവനോട് പറയില്ല. പോരെ. മതി, നീതു അവളുടെ ഡാഡിയും ഈ കാര്യത്തിന് നല്ല പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞതാണെന്ന് ഏട്ടനോട് പറഞ്ഞാ മതി. ശരി. സിദ്ധുവിനോട് ഇത്രയും സംസാരിച്ചു കഴിഞ്ഞപ്പോ മനസ്സിനൊരാശ്വാസമായി. ഇനി പ്രശ്നം കൈകാര്യം ചെയ്യാൻ സിദ്ധു ഉണ്ടല്ലോ. എന്നാ ഞാൻ വരട്ടെ സിദ്ധു. സാർ, ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? നടക്കുന്നു. ഒരു അത്യാവശ്യ കാര്യം പറയാനാ വിളിച്ചത്. എന്താ സർ? അത് ഫോണിലൂടെ സംസാരിച്ച് ശരിയാവില്ല, എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം. ഇപ്പോഴോ? അതെ, ഈ നിമിഷം ഈ നിമിഷം എനിക്ക് കാണണം. എന്താ സാർ അത്? നാളെ നമ്മുടെ എൻഗേജ്മെന്റ് അല്ലേ, എന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടും വിടില്ല. ഏതൊക്കെയോ ക്ഷേത്രങ്ങളിൽ പോണെന്ന് പറഞ്ഞ് കാറ് വിളിച്ചിരിക്കാ അമ്മ. അതിനേക്കാളൊക്കെ അത്യാവശ്യം ഇത്. നീ എന്റെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. അയ്യോ, അതേതായാലും വേണ്ട സർ, എല്ലാരും കൂടി എന്നെ കളിയാക്കി കൊല്ലും. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അറിഞ്ഞ കാര്യങ്ങളൊക്കെ നിന്നോടും ഷെയർ ചെയ്യാന്നാ ഞാൻ കരുതിയത്. അത് കഴിഞ്ഞ് ഒരുമിച്ച് ആക്ഷൻ എടുക്കാലോ. സാറിന്റെ വർത്താനം കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. എന്താ സർ കാര്യം? കാവ്യയുടെയും ജീവിയുടെയും ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നമുണ്ട് കീർത്തി. നീ വാ, ഞാൻ നവനീത റോഡിലുണ്ട്. ശരി സർ, ഞാൻ അരമണിക്കൂറിനകത്ത് എത്താം. ശരി. നമ്മൾ എന്തിനാ ഇവിടെ കാത്തു നിൽക്കുന്നത്? ചിലരെ യാത്രയാക്കാൻ, അവർ പോകുന്നത് ദൂരത്ത് നിന്ന് കാണാൻ. ഒരു സെന്റ് ഓഫിനുള്ള പെയിന്റിംഗ്. നീയുമായുള്ള ഏട്ടന്റെ വിവാഹത്തിന് വാക്കുറപ്പിച്ചു എന്നറിഞ്ഞ സിദ്ധു ഉടനെ കീർത്തിയെ വിളിച്ചു കാണും. ഷുവർ, ഉടൻ തന്നെ കീർത്തി അത് കാവ്യ അറിയിച്ചു കാണും. അതോടെ ഈശ്വരമഠത്തിൽ ഒരു വലിയ പൊട്ടിത്തെറി നടക്കും. അവസാനം കാവ്യ ക്ലീൻ ഔട്ട്. അതല്ലേ നിന്റെ പ്ലാൻ? അല്ല. പിന്നെ പൊട്ടിത്തെറി നടക്കുന്നത് ഈശ്വരമഠത്തിലല്ല, ഈ റോഡിലാ. ഞാൻ പറഞ്ഞ രഹസ്യം അറിഞ്ഞ സിദ്ധു ഒരിക്കലും കീർത്തിയോട് ഫോണിലൂടെ അത് ഷെയർ ചെയ്യില്ല, പകരം നേരിട്ട് കാണാമെന്ന് പറയും. പ്രിയപ്പെട്ട സാറിനെ കാണാനായി കീർത്തി അവളുടെ സ്കൂട്ടർ എടുത്ത് പാഞ്ഞു വരും. ആ വരവിലാണ് യഥാർത്ഥ പൊട്ടിത്തെറി നടക്കുക. നാളെ സിദ്ധുവിന്റെയും കീർത്തിയുടെയും എൻഗേജ്മെന്റ് നടക്കില്ല. പകരം മുഖത്ത് ഗുരുതരമായി പൊള്ളലേറ്റ് കീർത്തി ഹോസ്പിറ്റലിൽ കിടക്കും. ശിവാനി, നീ ഇതെന്തൊക്കെയായി പറയുന്നേ?
ഇപ്പോ നമ്മുടെ കൺമുന്നിൽ വെച്ച് നടക്കാൻ പോകുന്ന ഒരു കാഴ്ചയെ കുറിച്ച്. അങ്ങോട്ട് നോക്ക്. നമ്മുടെ കിരൺ അല്ലേ അത്? യെസ്. അവന്റെ കയ്യിൽ എന്തായിരിക്കുന്നെന്ന് നിനക്കറിയോ? എന്താ അത്? ആസിഡ് കുപ്പി. അതുകൊണ്ട് എന്ത് ചെയ്യാൻ അതിന്റെ പ്ലാൻ? സിദ്ധുവിനെ കാണാനായി കീർത്തി ഈ റോഡിലൂടെ വരും. കിരണിന്റെ ഉന്നം ഒരിക്കലും പിഴക്കില്ല. കീർത്തി എറിയുന്ന ആസിഡ് കുപ്പിയുടെ ബാക്കി ഭാഗം രണ്ട് ദിവസത്തിനുള്ളിൽ അഡ്വക്കേറ്റ് ശ്രീജിത് ഭാസ്കരന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുക്കും. അതോടെ കീർത്തിയെ അപകടപ്പെടുത്തിയ കുറ്റം അയാളുടെ തലയിലാകും. അതെങ്ങനെ? കീർത്തിയെ വിരൂപയാക്കിയിട്ട് അയാൾക്ക് എന്ത് പ്രയോജനമെന്ന് പോലീസ് ആലോചിക്കില്ലേ? അവിടെയാണ് കഥയുടെ അടുത്ത ട്വിസ്റ്റ്. കീർത്തിയായിരുന്നു ആ മണ്ടം വക്കീൽ ആദ്യം സ്നേഹിച്ചിരുന്നത്. അത് ഞാൻ കണ്ടെത്തിയത് ഈയിടെയാ. സ്നേഹിച്ച പെൺകുട്ടിയുടെ എൻഗേജ്മെന്റ് മറ്റൊരാളുമായിട്ട് നടത്തുന്നത് കണ്ടു നിൽക്കാൻ അയാൾക്കാകുവോ? നീ പറ. സോ അയാൾ കീർത്തിയെ ആസിഡ് കുപ്പി എറിഞ്ഞു. ആ കഥ ആരും വിശ്വസിക്കില്ലേ? ഗ്രേറ്റ്. അപ്പൊ ഇനി കീർത്തി വരേണ്ട താമസം. ഇവിടെ നടന്ന ഡ്രാമയൊന്നും കീർത്തി അറിഞ്ഞില്ലല്ലേ? അഖിൽ, അവനെ കൊണ്ടുവാ. മാരകമായ ഒരു ആസിഡ് കുപ്പി കീർത്തിക്ക് നേരെ എറിയാൻ കാത്തു നിൽക്കായിരുന്നു ഇവൻ. ഞങ്ങൾ കണ്ടോണ്ട് അത് കുട്ടിയുടെ മുഖത്ത് വീണില്ല. ഇവന്റെ ഒരു ഹെഡ്സെറ്റ്. നിന്റെ മുഖമായിരുന്നു ഇവന്റെ ലക്ഷ്യം. ഇത് വന്ന് വീണിരുന്നെങ്കിലേ മുഖം പൊള്ളി ഈ ജന്മം മുഴുവൻ നീ ഹോസ്പിറ്റലിൽ കിടന്നേനെ. പറയടാ, ഇവളെ ആക്രമിക്കാൻ ആരാടെന്ന് എനിക്ക് കൊട്ടേഷൻ തന്നെ പറയടാ. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളുടെ നാടകം? എന്നെ ആക്രമിക്കാൻ ഇവിടെ ആളെ ഒരുക്കി നിർത്തിയത് നിങ്ങളാണെന്ന് എനിക്കറിയാം.
എന്താ നിങ്ങളുടെ ഭാവം? എന്റെ മുമ്പിൽ രക്ഷകൻ ചമഞ്ഞ് എന്നെ ഇംപ്രസ് ചെയ്യാന്നോ? എന്നിലൂടെ കലാക്ഷേത്രത്തിൽ പിടിമുറുക്കാന്നോ? നിങ്ങളുടെ ഒരു പ്ലാനും ഇനി നടക്കില്ല. എന്നെയോ കലാക്ഷേത്രയോ നിങ്ങൾക്ക് കിട്ടില്ല. ഫോർ യുവർ ഇൻഫർമേഷൻ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നാളെ എന്റെ എൻഗേജ്മെന്റാ. ഇനി എന്റെ പിന്നാലെ വരാതിരിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. വന്ന എന്റെ ചേട്ടന്റെ കൈയുടെ ചൂട് നിങ്ങൾക്ക് ശരിക്കും അറിയാലോ. കീർത്തി, ഇയാളെ അറേഞ്ച് ചെയ്ത് ഞാനല്ല. ഗോ ടു ഹെൽ മാൻ. ഇതിന് പിന്നിൽ ആരാണെന്ന് ഇവനെ കൊണ്ട് പറയിപ്പിക്കണം. കൃത്യസമയത്ത് അവര് വന്ന് ഇടപെട്ടോണ്ട് പ്ലാൻ ഫ്ലോപ്പായി. വന്നവരിൽ ഒരാളെ എനിക്കറിയാം, ശ്യാം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലെ സൂപ്രണ്ടായിരുന്നു. ഇപ്പൊ സസ്പെൻഷനിലും. കലാക്ഷേത്ര തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ അമ്മയുടെ കൂട്ടുപ്രതി അയാള്. ഓ, മനസ്സിലായി. ഇയാളെ തല്ലിയതിന്റെ പേരിലല്ലേ ജീവ ഒരു രാത്രി ലോക്കപ്പി കിടന്നത്? അതെ. കലാക്ഷേത്ര തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ അമ്മയുടെ കൂട്ടുപ്രതി അയാള്. ഓ, മനസ്സിലായി. ഇയാളെ തല്ലിയതിന്റെ പേരിലല്ലേ ജീവ ഒരു രാത്രി ലോക്കപ്പി കിടന്നത്? അതെ. പ്രശ്നമാവോ? നീ വണ്ടി എടുക്ക്. രണ്ടുപേരും എന്റെ വണ്ടി കയറും. എന്തിന്? കീർത്തിക്ക് ഒരു ആപത്ത് വരുന്ന കണ്ടു നിൽക്കാൻ എനിക്കാവില്ല. അല്പം മുമ്പ് നടന്ന സംഭവം ഞാൻ പോലീസ് റിപ്പോർട്ട് ചെയ്യും. നിങ്ങൾ റിപ്പോർട്ട് ചെയ്താലും എനിക്കൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും ഒന്നും അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ തറപ്പിച്ചു പറയണ്ട. അഖിലെ, അവനെ കൊണ്ടുപോ. ആദ്യത്തിടയ്ക്ക് ഇവൻ പറഞ്ഞത് അഡ്വക്കേറ്റ് ശ്രീജിത്ത് ഭാസ്കറിനായി ഏർപ്പാടാക്കിയെന്ന്. അയാൾക്ക് കീർത്തി ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് എനിക്ക് തോന്നി. അഖില് ശരിക്കൊന്ന് പെരുമാറിയപ്പോ തത്ത പറയുന്ന പോലെ ഇവൻ നിങ്ങളുടെ പേര് പറഞ്ഞു. ആ സ്ഥിതിക്ക് ഇവനെ പോലീസിന്റെ കൈ കിട്ടിയ എന്താ ഉണ്ടാവുമെന്ന് ഞാൻ പറയണ്ടല്ലോ. കീർത്തിക്ക് നേരെ ഇനിയൊരു ആക്രമണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. എന്നു മുതലാ അവള് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവളായത്? അവളുടെ കുടുംബത്തെ തെരുവിലിറക്കാൻ എന്റെ അമ്മയുമായി ചേർന്ന് നാടകം കളിച്ചവനല്ലേ നിങ്ങൾ? കീർത്തി എനിക്ക് പ്രിയപ്പെട്ടവളായത് കൊണ്ടൊന്നല്ല ഞാൻ അവളെ കേറിയെന്ന്. പിന്നെ ഏത് വിധേനയും കലാക്ഷേത്രം എന്റെ കൈപ്പിടിയിലാക്കണം. അതൊരു മോഹ. ഏറെ കാലമായി ഞാൻ കാണുന്നൊരു സ്വപ്നം. കീർത്തിയെ വിവാഹം കഴിച്ച് മാത്രമേ എനിക്കത് സാധിക്കൂ. നാളെ മറ്റൊരാളുമായി എൻഗേജ്മെന്റ് നടക്കാനിരിക്കുന്ന പെൺകുട്ടിയെ നിങ്ങൾ എങ്ങനെ വിവാഹം കഴിക്കും? എങ്ങനെ? അതിനെന്നെ സഹായിക്കാൻ വേണ്ടിയാ മുംബൈ നിവനെ ഞാൻ വരുത്തിയത്. നാളെ എൻഗേജ്മെന്റ് നടക്കില്ല. വേണമെന്ന് വെച്ചാ ഇവന് വേണ്ടി അവളുടെ വരന്റെ കഥ കഴിക്കാൻ പോലും ഞാൻ മടിക്കില്ല. സിദ്ധുവിനെ തൊട്ട കൊന്നുകളെ. വേണമെന്ന് വെച്ചാ ഇവന് വേണ്ടി അവളുടെ വരന്റെ കഥ കഴിക്കാൻ പോലും ഞാൻ മടിക്കില്ല. സിദ്ധുവിനെ തൊട്ട കൊന്നുകളെ. ഏതാണ്ട് ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പോരാടുന്ന നമ്മൾ ഇങ്ങനെ വഴക്കൂടി തല്ലിപ്പിരിയേണ്ടവരാണോ? ഒരുമിച്ച് നിന്ന നമ്മൾക്ക് രണ്ടുപേർക്കും നേട്ടങ്ങളെ ഉണ്ടാവും.
ശിവാനി ആലോചിക്ക. ഞാനിതൊന്നും അവളോട് പറയില്ല. അറിഞ്ഞ ചേച്ചിക്ക് സഹിക്കാനാവില്ല. ഈ ഭീഷണി ചേച്ചി അറിയാതെ തന്നെ നമുക്ക് സോൾവ് ചെയ്യണം.